Look guys, ഇന്നിച്ചിരി അണ്ടി കിട്ടി എന്ന് വെച്ചാൽ കാഷ്യൂ നട്ട്സ്. സോ ഇത് റോ കാഷ്യൂ നട്ട്സ്. പിന്നെ ഇവിടെ നമ്മൾ ഈ കാഷ്യൂ നട്ട്സിനെ ബേൺ ചെയ്ത് റെഡിയാക്കാൻ പോവാം. അതിനുള്ള മെയിൻ സാധനങ്ങൾ ഈ വിറകൽ ഇച്ചിരി മുന്നേ ഞാൻ വെട്ടി പീസാക്കിയതാണ്. ഇതും കൊണ്ട് നമ്മൾ കനലുണ്ടാക്കണം. പിന്നെ കനലിന് തീ ആദ്യം വേണം. തീയിന് വേണ്ടി ഓല. ഇവിടെ ഇഷ്ടംപോലെ ഓല കിടപ്പുണ്ട്. ഈ ഓല എല്ലാം ചുരുട്ടിയിട്ട് നമ്മൾ തീപ്പെട്ടിയും കൊണ്ട് കനലുണ്ടാക്കാം. ആദ്യം തീ കത്തിക്കണം. ഇതിൻ്റെ അകത്ത് കത്തിച്ചിട്ട് ഈ വേസ്റ്റ് ആദ്യം കളയണം. വേസ്റ്റ് ഇങ്ങനെ കളഞ്ഞിട്ട് വേണ്ടി ഇതെല്ലാം ഇവിടെ വെക്കണം. വെച്ചിട്ട് ഇത് മടക്കിയിട്ട് നമ്മൾ ഫ്രഷ് തീ ഉണ്ടാക്കിയിട്ട് കനലുണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കണം. ആദ്യം നമുക്ക് കനൽ റെഡിയാക്കാം. ആദ്യം ഫുള്ള് ചൂടാണ് ഗൈസ്. ഫുള്ള് ചൂടത്തങ്ങ് വേർത്ത് ഫുള്ള് ടാനായി വേർത്ത് ഫുള്ള് അല്ലാതായി. ഇതിന് വേണ്ടി ഞാൻ പ്രിപ്പറേഷൻ നാട്ടിൽ വന്ന എൻ്റെ പതിവാണ് ഈ സാധനം ഉണ്ടാക്കാൻ. സോ നമുക്കിതുണ്ടാക്കാം, കാണിക്കാം ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. ബി ആൻഡ് വാച്ച്. അങ്ങനെ ഗായ്സ് നമ്മുടെ കനൽ റെഡിയായി. നമ്മുടെ കനൽ നല്ല ചൂടോടെ കിടപ്പുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞിട്ട് വിട്ട കനൽ റെഡി ആയിട്ടുണ്ട്. അണ്ടി കനലിനകത്ത് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കാറുണ്ട്. സോ പൊട്ടിത്തെറിച്ച് നമ്മുടെ മുഖത്തേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ 2 അടുപ്പ് എടുത്തുകൊണ്ട് വന്നു. അടപ്പ്. സോ അടപ്പെടുത്തുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ ഫേസ് ആയിട്ട് ഇങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ തെറിക്കത്തില്ല നമ്മുടെ മുഖത്തേക്ക്. അങ്ങോട്ട് എവിടെയെങ്കിലും തെറിച്ചോളും. സോ അങ്ങനെ സേഫ്. ഇപ്പം ഞാൻ അണ്ടി പിടിച്ച് നിങ്ങളിനി കാണും. നല്ല ചൂട് കനല. അപ്പം ഗൈസ് കനൽ ഫുള്ള് റെഡി. അണ്ടി നമ്മുടെ കവറിനകത്ത് അണ്ടി കാണാമോ? കാണുന്നില്ലെങ്കിൽ ഇനി ക്ലിയർ ആയിട്ട് കാണത്തില്ലായിരിക്കും മിക്കവാറും. പക്ഷേ സേഫ്റ്റി പാത്രങ്ങൾ റെഡി. ഒരെണ്ണം വീശാൻ, ഒരെണ്ണം കവർ ചെയ്യാൻ. ഞാൻ ചിലപ്പോൾ 1 ഇടത്തുള്ളൂ അണ്ടി, ചിലപ്പം 2 ഇടും. സ്റ്റാർട്ടിങ്ങിൽ 2 അണ്ടി ഇട്ടിട്ടുണ്ട്. 3 എടുത്തയാ. ഒരെണ്ണം ഇവിടെ. കാണിക്കാം നിങ്ങളെ എങ്ങനെയാ അണ്ടി വിടുന്നതെന്ന്. സോ അടുപ്പ് ഇവിടെ റെഡി. കണ്ടോ പുക ഇറങ്ങുന്നത് കണ്ടോ? കനലിനകത്ത് അടങ്ങാണ്ട് കിടക്കും അണ്ടി. എവിടെ ഞാൻ തപ്പണം. ആ കത്തുന്നതിൻ്റെ അപ്പുറത്തെ അണ്ടി. ഇതാ അണ്ടി. നല്ല ടെമ്പറേച്ചറിൽ കത്തുക. തിരിച്ചിടാൻ സമയം തിരിച്ചിടാം.